ഉയർന്നത്. ശക്തമായ മഴയെ തുടർന്ന് കോഴിക്കോട് സംസ്ഥാന പാതയോരത്ത് കുന്നിടിച്ചിൽ. എടവണ്ണ കൊയിലാണ്ടി പാതയിൽ കാരശ്ശേരിയിൽ പെട്രോൾ പമ്പിനായി മണ്ണെടുത്ത കുന്നാണ് ഇടിഞ്ഞത്. പ്രദേശത്ത് ശക്തമായ മഴ ഇപ്പോഴും തുടരുകയാണ്. കോഴിക്കോട് പുഴകളും കരകവിഞ്ഞൊഴുകുന്നു. ജല അതോറിറ്റിയുടെ ജില്ലയിലെ പ്രധാന കുടിവെള്ള പദ്ധതിയായ വിഷ്ണുമംഗലം ബണ്ട് നിറഞ്ഞു കവിഞ്ഞു. സമീപത്തെ ചെറുതോടുകളിൽ വെള്ളം പൊങ്ങി വീടുകളിൽ വെള്ളം കയറി. ജാതിയേരി ചെറുമോത്ത് റോഡിൽ വെള്ളം കയറി ഗതാഗതം സ്തംഭിച്ചു. ജില്ലയുടെ കിഴക്കൻ മലയോരത്തും കനത്ത കാറ്റും മഴയും അനുഭവപ്പെടുന്നു. പലയിടങ്ങളിലും മരങ്ങൾ കടപുഴകി, മരങ്ങൾ വീണ് വൈദ്യുതി തൂണുകളും ലൈനുകളും തകർന്നു. ശക്തമായ മഴയിൽ കോഴിക്കോട് കല്ലാച്ചയിൽ വീട് തകർന്നു. ഗവൺമെന്റ് കൊമേഴ്സ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ട് പരിസരത്തെ കക്കൂഴിപ്പറമ്പത്ത് നാണുവിന്റെ വീടാണ് തകർന്നു വീണത്. ഇന്നലെ രാത്രി 11 മണിയോടെയാണ് അപകടമുണ്ടായത്. വീട് തകരുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാണുവിന്റെ മകൻ ബഹളം വയ്ക്കുകയും വീട്ടുകാരോട് ഇറങ്ങി ഓടാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് അപകടം ഒഴിവാക്കി. കണ്ണൂർ അഞ്ചരക്കട്ടിയിൽ റോഡിലേക്ക് മതിൽ ഇടിഞ്ഞു വീണു. ജുമാ മസ്ജിദിന്റെ മതിലാണ് ഇടിഞ്ഞത്. വഴിയാത്രക്കാരായ സ്കൂൾ വിദ്യാർത്ഥികൾ ഓടി മാറിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. വാഹനങ്ങൾ അതുവഴി കടന്നു വരാതിരുന്നതും അപകടം ഒഴിവാക്കി. മലപ്പുറത്ത് ശക്തമായ മഴയെ തുടർന്ന് മണ്ണിടിച്ചിലുണ്ടായി. ബൈക്ക് യാത്രികൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. കൂട്ടിലങ്ങാടി കാടാമ്പുഴ റോഡിൽ പഴമണ്ണൂരാണ് റോഡിലേക്ക് മണ്ണിടിഞ്ഞു വീണത്. ഓടിക്കൊണ്ടിരുന്ന ബൈക്ക് യാത്രികന്റെ മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണുവെങ്കിലും യാത്രക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.